ഹായ് ഹലോ, എല്ലായിടത്തും പേരും മഴയാണല്ലേ. നമുക്കും ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മഴക്കാല ഗാർഡൻ ഒന്ന് കണ്ടാലോ. നമ്മുടെ ഔട്ട്ലെറ്റിലെ പൂക്കളൊക്കെ ഈ മഴ സമയത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതേണ്ടേ, ഇത് നമ്മുടെ മോർണിംഗ് ഗ്ലോറിയാണ്. മഴ വലിയ വട്ടമൊന്നും ഏൽപ്പിച്ചിട്ടില്ല, ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാര്യം ഇപ്പോൾ മഴ പെയ്തിട്ട് കുറേ നേരമായിട്ടോ. രാത്രി നല്ല മഴയായിരുന്നു, ഇപ്പോൾ രാവിലെ കുറച്ച് മഴ കുറവുണ്ട്. പിന്നെ നമ്മുടെ ബൊഹീനിയാണ്. ബൊഹീനിയ ഇങ്ങനെ മഴയത്ത് നിറഞ്ഞ് കുളിച്ച് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ചന്തം ഉണ്ടല്ലേ, പ്രത്യേക ഭംഗിയുണ്ട്. ശരിക്കും മഴയാവുമ്പോൾ എനിക്ക് പൂക്കളൊക്കെ ഇങ്ങനെ തലകുത്തി കിടക്കും. കൂടുതൽ പൂക്കളും തലകുത്തി കിടക്കും, മഴ ഇങ്ങനെ വീണിട്ടുണ്ടല്ലോ. എന്നാലും അത് വന്ന് കാണുന്നതൊരു പ്രത്യേക അനുഭൂതിയാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയില്ല. ഇത് നമ്മുടെ അന്നേ ഡുപ്രി റോസാണ്. ഇന്ന് രാവിലെ ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ട്, പക്ഷെ നിറച്ച് മൊട്ടുകളുണ്ട്. കണ്ടോ നിങ്ങൾ, എന്തോരം മൊട്ടുകളാണ് വന്ന് നിൽക്കണേന്ന് നോക്കി. അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ മഴ സമയത്ത് മഴ ഇങ്ങനെ കനത്ത് നിൽക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഒരുപാട് ദിവസം പൂക്കൾ നിൽക്കുമോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എങ്കിലും ഇത് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്, ഈ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് കാണാനായിട്ട്. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത ആഴ്ചത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു പൂ വിരിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ നമ്മുടെ അലമാണ്ട കുട്ടികളാണ്. അലമാണ്ട കുട്ടികൾ മൊത്തത്തിൽ ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുക, എന്താ പറയുന്നത്, മണ്ണ് നോക്കി നിൽക്കുക. അലമാണ്ടയും അതുപോലെ തന്നെ നമ്മുടെ ബൊഹീനിയും കൊക്കിയാനയും ഒക്കെ മഴയത്തിങ്ങനെ എന്താ തല്ലിപ്പോയി. പിന്നെയുള്ളത് നമ്മുടെ കാശ്മീരി ബൊക്കറ്റ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഓട്ടർമോഹിനിയുടെ പിങ്ക് വിരിഞ്ഞിട്ടുണ്ട്. അതും ഇങ്ങനെ മഴയിൽ കുളിച്ച് നിൽക്കുകയാണ്. മഴ എന്താ പറയണേ, എനിക്കൊന്നും മഴ തല്ലി തുറപ്പിച്ചതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അത്രയ്ക്ക് മഴയായിരുന്നു രാത്രി. രാവിലെ ഒന്ന് തോർന്ന് നിന്നപ്പോൾ ഇതിങ്ങനെ സുന്ദരിയായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട്. കുറേ മൊട്ടുകളൊക്കെ വിരിഞ്ഞ് കുറച്ച് മൊട്ടുകളൂടെ വിരിയാനുണ്ട്. നല്ല രസമായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഭയങ്കര മണമൊന്നും ഇല്ല കേട്ടോ, രാത്രിയാണ് ഇതിന് മണം വരിക. പിന്നെ നമ്മുടെ നാടൻ മഞ്ഞ റോസ് ആകെക്കൂടെ നാശമായിപ്പോയി കണ്ടോ. മഴ വീണങ്ങ് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. പിന്നെ നമ്മുടെ ഡാർക്ക് മെറൂൺ മാൻഡിവില്ല, പിന്നെ അലമാൻഡ. പിന്നെ വരുന്നത് നമ്മുടെ ഈ സുന്ദരി ആരാണെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം വിരിഞ്ഞിട്ടില്ല കേട്ടോ. മൊത്തം വിരിഞ്ഞിട്ട് ഇത് പ്രത്യേകമായിട്ടൊരു വീഡിയോ ഇട്ട് ഇത് ഏത് സുന്ദരിയാണെന്ന് പറഞ്ഞു തരാം കേട്ടോ ഞാൻ. പിന്നെ നമ്മുടെ ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ്, ഇതും ഇങ്ങനെ തലയും കുത്തി തറയിൽ കിടപ്പായിരുന്നു. ഞാനത് ജസ്റ്റ് ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട്. വലിയ കോട്ടമൊന്നും തട്ടാതെ പൂക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ, വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല. പിന്നെ അലമാൻഡയുടെ ബിസ്ക്കറ്റ് കളറാണ് ഇത്. പൂക്കളെ നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞവർ കണ്ടോളൂ. ഇന്നതിൻ്റെ ഓറഞ്ച് താമര റോസാണ്. പിന്നെ നമ്മുടെ താമരക്കുട്ടി അടിപൊളിയായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. അതും മഴക്കാലത്ത് സൂപ്പറായിട്ട് വരുന്നുണ്ട്. സാധാരണ വെയിലാണ് വേണ്ടതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമ്മുടെ മോർണിംഗ് ഗ്ലോറിയുടെ 2 കളറുകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. നല്ല രസമായിട്ട് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറച്ചൊക്കെ കണ്ടോ, മഴ വീണ് തല്ലി കൂമ്പി പോയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല. പിന്നെയുള്ളത് കൽക്കട്ട 300, അതും തലയും കുത്തി കിടപ്പ. നല്ല രസമായിട്ട് പൊക്കി നോക്കണം അതിൻ്റെ ഭംഗി കാണാനായിട്ട്. പിന്നെയുള്ളത് നമ്മുടെ മെയ് ഫ്ലവറിൻ്റെ പിങ്കാണ്. അതും തലയും കുത്തി കിടപ്പാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനാ. പിന്നെയുള്ളത് നമ്മുടെ പീച്ച് റോസാണ്. പീച്ച് റോസ് എന്തായാലും മഴയത്ത് തല കുത്തിയിട്ടില്ല, നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് നോക്കി തന്നെ നിൽക്കുന്നുണ്ട്. അതങ്ങനത്തെ ഒരു റോസാണ്. പിന്നെയുള്ളത് ഈ ഒരു കാഴ്ച, ഇത് ഒരു ഇച്ചിരി എന്താ പറയണേ, നമ്മുടെ ബോണിക്ക 82 എല്ലാം തലയിൽ കുത്തി കിടപ്പാണ് കേട്ടോ, താഴോട്ട് വീണ് കിടപ്പാണ്. ഇതൊക്കെ ഒന്ന് നിർത്തി എടുക്കുക എന്നുള്ളത് ഇനി ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുന്നേ, ബ്രിട്ടീഷ് ക്യൂൻ, അതും തലയും കുത്തി കിടപ്പാണ്. നിറച്ച് പൂ വിരിഞ്ഞിട്ടുണ്ട്, പക്ഷെ തല കുത്തിപ്പോയി. പൂക്കളെല്ലാം താഴോട്ടായി പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, ടിഡ്ലി വിങ്കിൾസിന് വലിയ കോട്ടമൊന്നും വന്നിട്ടില്ല. പിന്നെ സാധാരണ നമ്മുടെ മോർണിംഗ് ഗ്ലോറിയൊക്കെയാണ് പെട്ടെന്ന് ഡൗൺ ആവേണ്ടത്. പക്ഷേ മോർണിംഗ് ഗ്ലോറിക്കും എനിക്ക് തോന്നുന്നു ഇത്രയും മഴ വീണിട്ടും എനിക്ക് തോന്നുന്നു ഇപ്പോൾ വിരിഞ്ഞതായതുകൊണ്ടായിരിക്കാം അല്ലേ. നേരത്തെ വിരിഞ്ഞിരുന്നെങ്കിൽ ഇത് ഡൗൺ ആയേനെ. എനിക്ക് തോന്നുന്നു ഈ പൂക്കളിപ്പോൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പൂക്കൾ നല്ല ഫ്രഷായിട്ട് മഴയുടെ ഒരു പ്രശ്നം ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഒറിജിനൽ പാരിജാതമാണ്. അത് തലയും കൊത്തി ഒരു വഴിക്കായിട്ടുണ്ട്. കുറേ പൂക്കളൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വലിയൊരു മണം കിട്ടുന്നില്ല കേട്ടോ. കാര്യം മഴ പെയ്ത് എനിക്ക് തോന്നുന്നു മഴയത്ത് മണമൊക്കെ ഒലിച്ചു പോയെന്ന് തോന്നുന്നു.
എങ്കിലും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്, സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്കിതേൻ്റെ ഈ മോർണിംഗ് ഗ്ലോറി കുട്ടികളെ കണ്ടാലും മതിയാവണില്ല കേട്ടോ. കാര്യം ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്, ഞാനത് പറഞ്ഞുതരാം കേട്ടോ. അത് വേറൊരു പ്രത്യേക വീഡിയോ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നല്ല രസമായിട്ട് വിരിയണ മോർണിംഗ് ഗ്ലോറി കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ വന്നിട്ട് ഈ മോർണിംഗ് ഗ്ലോറി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പ്രത്യേകിച്ചൊരു എന്താ പറയുന്നത്, ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ വന്ന് ഇതിനിങ്ങനെ നോക്കി നിൽക്കാറുണ്ട് കുറച്ച് നേരം. ഒരു പ്രത്യേക അനുഭൂതിയാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങളൊന്ന് വെച്ച് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ തന്നെ അടുത്തൊരു ഓറഞ്ച് ക്രീപ്പർ റോസ്, താമര റോസ് അടിപൊളിയായിട്ട് വിരിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ഒരു എന്താ പറഞ്ഞ തലകുത്തിപ്പോയി. നല്ല എനിക്ക് തോന്നുന്നു ഇന്നലെ വിരിഞ്ഞതായിരുന്നു, കണ്ടോ. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഡൗൺ ആയി കിടക്കുകയാണ്. ഞാനൊന്ന് പൊക്കി കാണിച്ചു തരാം നിങ്ങളെ. മൊത്തത്തിൽ തലയും കുത്തിപ്പോയി, അത് തന്നെ പറയാം. മഴ ഒട്ടും പറ്റണില്ലാന്ന് തോന്നുന്നു. കാര്യം കമ്പുകൾക്കൊക്കെ അത്രയും സ്ട്രോങ് അല്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തത്തിൽ ഇങ്ങനെ താഴോട്ട് വീണ് പോയത്. പിന്നെ ഉള്ളത് നമ്മുടെ ഗോൾഡൻ ഡാലിയാണ്. ഗോൾഡൻ ഡാലിയ വന്നിട്ട് അയ്യോ വലിയ കുഴപ്പമില്ല. പിന്നെ ഉള്ളത് നമ്മുടെ കോറൽ വൈനാണ്. കോറൽ വൈനും മഴയത്തൊരു കൂസലുമില്ലാതെ നിൽക്കുന്നുണ്ട്. എന്നെ തൊടാൻ നിനക്ക് പറ്റൂലടാ മഴയെന്ന് പറഞ്ഞിട്ട് തന്നെ വളരെ എന്താ പറയുന്നത്, റിലാക്സ്ഡ് ആയിട്ട് നല്ല സ്റ്റൈലായിട്ട് മുകളിലോട്ട് നോക്കി നിൽപ്പുണ്ട്. അയ്യോ നമ്മുടെ പിങ്ക് എന്താ പറയുന്നത്, മെയ് ഫ്ലവർ തീർന്നു. എന്താടാ പഞ്ഞി പോലെ ഇരിക്കുന്നത്. ഇതൊന്ന് തൊട്ട് നോക്കുമ്പോൾ പഞ്ഞി കെട്ടിൽ തൊടുന്നത് പോലെയാണ്. പിന്നെ നമ്മുടെ റെങ്കൂൺ ക്രീപ്പർ ഡബിൾ പെറ്റൽ, അത് ഒന്നാമതേ തലയും കൊത്തി കിടക്കുന്നൊരു ചെടിയാണ്. മഴ കൂടി ആയപ്പോൾ അത് മൊത്തത്തിൽ തലയും കൊത്തിപ്പോയി, കണ്ടോ. നല്ല രസമായിട്ട് നല്ല ഭംഗി. ആ തലയും കൊത്തി കിടക്കുന്നതിന് ഉണ്ടൊരു ചന്തം, ഒരു പ്രത്യേക ചന്തം ഉണ്ടല്ലേ. നല്ല രസമായിട്ട് നല്ല ഭംഗിക്ക് സൂപ്പറായിട്ട് കിടക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത മണമുണ്ട് കേട്ടോ. മഴയത്ത് ഈ മണമൊന്നും കളയാൻ പറ്റൂല എന്ന മട്ടിൽ നല്ല മണത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റെഡ് പൗഡർ പഫ്, ഇതും മഴ ഏറ്റിട്ടില്ല, എനിക്കൊന്നും ഇപ്പോൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു, അതാണ് മഴ ഏറ്റിട്ടില്ലാതെ. പിന്നെ നമ്മുടെ രാജമല്ലികയുടെ വേരിഗേറ്റഡാണ്. അതിനും മഴ തൊട്ടിട്ടില്ല എന്ന മട്ടിൽ നിൽക്കുകയാണ്. പോടാ പുല്ലിയെ മഴയെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ, നല്ല സ്റ്റൈലായിട്ട്. പിന്നെ ഉള്ളത് ഈ ഒരു റോസ്, ഇതും മഴയത്ത് ഒരു കുറച്ച് എന്താ പറയണേ, വലിയ കുഴപ്പമില്ല അല്ലേ. പിന്നെ നമ്മുടെ അലമാണ്ട ബിസ്ക്കറ്റ് കളർ, അത് തൻ്റെ തലയും കുത്തിയ പരുവത്തിൽ തന്നെയാണ് കിടക്കണേ. പിന്നെ തൻ്റെ മഴ വന്നു, നമ്മുടെ നിക്കോഡിയ അല്ലെങ്കിൽ ടെക്സസീച്ച് വീണ്ടും വിരിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മഴ വരുമ്പോഴൊക്കെ ഇത് വിരിയും തോന്നുന്നു. ഞാനൊരു 2 ആഴ്ച മുന്നേ ഇത് വിരിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നല്ലോ. ഇത് ഇപ്പോൾ വീണ്ടും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്, സൂപ്പറായിട്ട് വിരിഞ്ഞിട്ടുണ്ട്, നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടി കൂടിയാണ് കേട്ടോ അത് ഈ നിക്കോഡിയ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും സ്റ്റോക്കിന് ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഒരുപാട് ഓർഡറുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ള ഒരു വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തോളണം കേട്ടോ. നമ്മൾ സ്റ്റോക്ക് ആവുമ്പോൾ തന്നെ വെബ്സൈറ്റിൽ ഇത് ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതേണ്ടേ നമ്മുടെ വൈറ്റ് എന്താ പറയുന്നത്, വൈറ്റ് മെയ് ഫ്ലവർ, അതും തലയും കുത്തി കിടപ്പാണ്. അല്ലെങ്കിലും ഇത് തലയും കുത്തി കിടപ്പാണ്. അപ്പോൾ മഴ വന്നപ്പോൾ വീണ്ടും അത് തലകുത്തിപ്പോയി. എന്താ പറയുക, എനിക്കിത് എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോ. ഇത് വൈറ്റും ഇതേൻ്റെ ഈ പിങ്ക് എന്ത് സോഫ്റ്റാണെന്നേ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ തൊട്ട് നോക്കുന്നത്. ഭയങ്കര സോഫ്റ്റാണ് എന്ന് വെച്ചാൽ പഞ്ഞി കെട്ടിൽ നമ്മളിങ്ങനെ തൊടുമ്പോൾ തഴുകുമ്പോൾ എങ്ങനെ ഇരിക്കും അതുകൂട്ടിരിക്കണം. എന്ത് രസമാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ തൊട്ട് നോക്കി അതൊക്കെ ഒരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. അത് അനുഭവിച്ച് തന്നെ അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ തൈയൊക്കെ കിട്ടുകയാണെങ്കിൽ മേടിച്ച് വെക്കണം. മേടിച്ച് വെച്ചാൽ മാത്രമേ ഇതിൻ്റെ അസുഖം നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. കാണാനും നല്ല ചേലുണ്ട്, പിന്നെന്താ തൊടാനും നല്ല സുഖമുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം മഴക്കാല പൂക്കൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ മെയ് ഫ്ലവറിൻ്റെ തന്നെ റെഡാണ്. അതായത് നല്ല സ്റ്റൈലായിട്ട് പൂത്തിട്ടുണ്ട്. മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, തൊട്ടപ്പോഴേ കയ്യിൽ വന്ന് വീഴുവാണ്. ഇതും പഞ്ഞിക്കെട്ട് പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് പൂത്തിട്ടേ ഉള്ളൂ. നല്ല സ്റ്റൈലായിട്ട് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് എന്താ ഭംഗിയെന്ന് നോക്കിക്കേ. ശരിക്കും എനിക്കിപ്പോൾ വൈറ്റിനോടാണോ പിങ്കിനോടാണോ റെഡിനോടാണോ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ആകെ കൂടെ ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് റെഡിനോടാണ് ഇഷ്ടം എന്ന് തോന്നുന്നു. കാര്യം അത്രയും ഭംഗിയാണ് ഈ പൂക്കൾക്കുള്ളത്. ചെറിയൊരു കൊലയാണ് കേട്ടോ വിരിഞ്ഞിട്ടുള്ളത്. അതേ അടുത്തൊരു കൊല നിറച്ച് മുട്ട വരുന്നുണ്ട് റെഡിൻ്റെ. അപ്പോൾ ഇതോടെ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ പൂച്ചവാലനാണ്. പൂച്ചവാലനെ അറിയാമല്ലോ, നമ്മുടെ പണ്ടത്തെ പൂച്ചവാലൻ. തലയും കുത്തി തന്നെ കിടക്കുന്നത്, ഇപ്പോഴും തലയും കുത്തി തന്നെ കിടക്കുന്നത്. അപ്പോൾ ഇത് തൈകൾ വിൽക്കാനുള്ള തൈകൾ
തൈകൾ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുപോലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ മഴയത്ത് ഇങ്ങനെ കുളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മഴക്കാഴ്ചകൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.